പിടിച്ചു. ഇപ്പം നമ്മൾ സ്റ്റാർട്ടാക്കാൻ വന്ന ബസ്സിന്റെ ഓണറാണ്. ഇപ്പം ലോക്ക്ഡൌൺ കാലത്ത് നിർത്തിയിട്ട ബസ്സാണ് ഇത്. പുള്ളിക്ക് അതുപോലെ കുറേ ബസ്സുകളുണ്ട്. ഇപ്പം റൂട്ടിൽ ഇപ്പം ലോക്ക്ഡൌണിന് ശേഷം ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സുമുണ്ട്. അന്നേരം എനിക്ക് തോന്നുന്നു ഇതൊരു ഏകദേശം 2 വർഷം 3 വർഷത്തോളമായി അത് സ്റ്റാർട്ടാക്കിയിട്ട്. ഇപ്പം ഈ ബസ് ലോക്ക്ഡൌൺ സമയത്ത് കയറ്റിയിട്ടേക്കുവാണ്. അന്നേരം ഇപ്പോൾ ഈ പ്രയാസ കാലഘട്ടമാണ് ബസ്സിന്റെ മേഖല. ഇപ്പൊ പുള്ളി തന്നെ കുറച്ചു മുമ്പ് പറയുന്നത് കേട്ടു, ദിവസം ഇപ്പം 1500 രൂപയും 2000 രൂപയും അങ്ങോട്ട് ഇട്ടിട്ടാണ് വണ്ടി ഇപ്പം നടത്തിക്കൊണ്ട് പോകുന്നത്. ഏത് വണ്ടിയുടെ ഓട്ടം നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞു. അതായത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയമായതുകൊണ്ട് നമുക്ക് ബെന്നിച്ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ബെന്നിച്ചേട്ടൻ പറഞ്ഞു ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട്, ബസ് മേഖല എങ്ങനെയാണ് ഇപ്പം നടക്കുന്നതെന്നൊന്ന് പറഞ്ഞു കൊടുക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 2020 കാലഘട്ടം വന്നതിന് ശേഷം വളരെ പരിതാപകരമായ ഒരവസ്ഥയിലാണ് ബസ് വ്യവസായം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കൊറോണ കാലം വന്നപ്പോൾ തൊട്ടേ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൂപ്പുത്തിരിക്കുകയാണ് ഈ വ്യവസായം. അതുകൊണ്ട് തന്നെ ഒരു ലോക്ക്ഡൌൺ വരുന്നതിന് മുമ്പിൽ തന്നെ ബസ് കയറ്റി വെച്ചിരുന്നു ഞാനൊക്കെ. ഇപ്പം ഒരു വണ്ടി ഇത് അതിനു മുമ്പ് 2 വർഷത്തിന് മേലെ ആയിട്ട് ഇത് നഷ്ടം കാരണം നഷ്ടം സഹിക്കുക വയ്യാതെ സർവീസ് നിർത്തിവെച്ചൊരു വണ്ടിയാണ്, സ്റ്റോപ്പേജ് കിടക്കുന്നൊരു വണ്ടിയായത്. ബാക്കിയുള്ള ലോക്ക്ഡൌൺ കാലത്താണ് നിർത്തിവെച്ചിരിക്കുന്നത്. ഇപ്പം ഒരു 7 മാസത്തോളമായിട്ട് ലോക്ക്ഡൌൺ കാലത്ത് നിർത്തിവെച്ചിരിക്കുന്ന ഈ വാഹനങ്ങൾ കനത്ത സാമ്പത്തിക നഷ്ടവും പ്രശ്നങ്ങളും ഒക്കെ വന്നു. അതിനുശേഷം ഭീഷണിയായിക്കൊണ്ട് ഇപ്പം KSRTC നമ്മുടെ സമയം എടുത്തുകൊണ്ട് KSRTC പലതും വരാൻ തുടങ്ങിയ സമയത്ത് ചില തലശ്ശേരി വണ്ടികളൊക്കെ ഞങ്ങൾ ഇറക്കി ഓടാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓടാൻ തുടങ്ങിയിട്ട് ഒരു ദിവസം 1500 രൂപ 1800 രൂപ കയ്യിൽ നിന്ന് മുടക്കിയിട്ടാണ് ഡീസലും. തൊഴിലാളികൾക്കെന്ന് പറഞ്ഞാൽ തുച്ഛമായ ഒരു വേതനം, അവർക്ക് വേതനം എന്ന് പറയാനൊന്നുമില്ല, 400 രൂപ 500 രൂപയ്ക്ക് അവരെടുക്കുന്നത്. എന്നിട്ട് പോലും 1500 1800 രൂപ കയ്യിൽ നിന്ന് കളഞ്ഞിട്ടാണ് സർവീസ് നടത്തിക്കൊണ്ട് പോകുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരമെന്നോ എങ്ങനെ മുമ്പോട്ട് പോകുന്നോ യാതൊരുവിധ ഐഡിയ ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ ബസ് ഓണർമാരുള്ളത്. അതെ, ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാം ലാഭമായിട്ട് തോന്നാം. നമുക്ക് അതിന്റെ ഉള്ളിൽ നിന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം. നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോഴത്തെ മേഖലകളെല്ലാം ഈ കൊറോണ കാലമായതുകൊണ്ട് തന്നെ ഈ മേഖലകളെല്ലാം സ്തംഭിച്ചിരിക്കുകയാണ്. എന്നാലും നമുക്ക് ഈ ബസ് ഒന്ന് സ്റ്റാർട്ടാക്കാൻ തന്ന നമ്മുടെ നേരത്തെ നെക്സോന്റെ വീഡിയോ ചെയ്ത പുള്ളിയുടെ കസിൻ തന്നെയാണ് ഇത്. നമുക്ക് ബസ് സ്റ്റാർട്ടാക്കാൻ തന്ന ബെന്നിച്ചേട്ടനോട് താങ്ക്സ് പറയുന്നു. അതുപോലെ ബാറ്ററിയൊക്കെ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് കിടക്കാം. കാർ ക്ലിനിക് കിളിയന്തരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം സ്റ്റാർട്ടാക്കാൻ വന്നത് ബസ് എന്നെ നോക്കുമ്പോൾ സ്റ്റാർട്ടറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാർട്ടറുള്ള ബസ്, പുള്ളിക്ക് തന്നെ 2 ബസ് അടുത്തടുത്ത് കിടപ്പുണ്ട്. സ്റ്റാർട്ടറുള്ള ഒരു ബസ് ഉണ്ട്, അത് നമുക്ക് സ്റ്റാർട്ടാക്കി നോക്കിയിട്ട് അടുത്ത സ്റ്റാർട്ടാകാത്ത വേറൊരു ബസ്സുണ്ട്, അത് നോക്കാം. ആദ്യം നമ്മൾ കൊണ്ടുവന്ന ബാറ്ററിക്ക് ചെറിയ ചാർജ് കുറവൊക്കെ ഉള്ളതുകൊണ്ട് ആദ്യം നമ്മളൊന്ന് ടെസ്റ്റ് ചെക്ക് ചെയ്ത് കറണ്ട് കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ ബാറ്ററിക്ക് ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് പരാജയപ്പെട്ടുകൊണ്ട് ബാറ്ററി കാര്യങ്ങൾ എടുക്കാൻ വന്നത്. ഇന്നെല്ലാം കൊണ്ട് ഒരു 8ന്റെ പണിയായിരുന്നു. അന്നേരം എന്താ പറയുക, നമ്മളേതായാലും സ്റ്റാർട്ടാക്കിയിട്ടേ പോകുന്നുള്ളൂ. ബാറ്ററി എടുക്കാൻ പോയിട്ടുണ്ട്. അതുപോലെ എഞ്ചിൻ ഓയിൽ കാര്യങ്ങളെല്ലാം കുറവാണ്. അന്നേരം ഓയിലും കാര്യങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്. ഓയിൽ ലെവല് നമുക്ക് ഫസ്റ്റ് നോക്കാം. ഓയില് നേരത്തെ കുറവായതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, ഫസ്റ്റ് ചെക്ക് ചെയ്തായിരുന്നു. ഇതിപ്പം നമുക്ക് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ്. ചെറിയ കുറവും കൂടി ഉണ്ട്. ഇപ്പം നമ്മൾ ഏകദേശം 1 ലിറ്റർ ഓയിൽ ഒഴിച്ചപ്പം തന്നെ ഏകദേശം അടുത്തായി. അതുപോലെ നമുക്ക് ഇനി ഇതിൻ്റെ എൻജിൻ ഭാഗങ്ങൾ നോക്കാം. നമ്മുടെ ബാറ്ററി ചാർജ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം പോസ്റ്റായിട്ടിരിക്കുകയാണ്. അന്നേരം ഇതിൻ്റെ എൻജിൻ ഭാഗങ്ങൾ നോക്കാം. ഇത് 6 സിലിണ്ടർ എഞ്ചിനാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇഞ്ചക്ടർ കാര്യങ്ങളെല്ലാം 6 സിലിണ്ടറാണ്. ഇഞ്ചക്ടറിൻ്റെ പൈപ്പ് കാര്യങ്ങളും ഇഞ്ചക്ടറിൻ്റെ പൈപ്പും കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ എക്സോസ്റ്റ് മാനിഫോൾഡ്, ടർബോ കാര്യങ്ങളെല്ലാം ഈ സൈഡിലാണ്. എക്സോസ്റ്റ് മാനിഫോൾഡ്, ടർബോയും കാര്യങ്ങളെല്ലാം ഈ സൈഡിലേക്കാണ് വരുന്നത്. പിന്നെ നമ്മുടെ റേഡിയേറ്റർ, അതിൻ്റെ ഫാന് കാര്യങ്ങളെല്ലാം മുമ്പിലാണ് വരുന്നത്. റേഡിയേറ്റർ, ഫാന് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ മുമ്പിലാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ പമ്പ് കാര്യങ്ങൾ, ആക്സിലേറ്റർ കേബിൾ കണക്ഷൻ ഇവിടെയാണ്. പമ്പ് കാര്യങ്ങൾ ആ വശത്താണ് വരുന്നത്. ഡീസൽ ഫിൽറ്റർ. നമുക്ക്
ഇത് ലോക്ക്ഡൌണിന് മുമ്പ് കയറ്റിയിട്ട ബസ്സാണ്. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ബാറ്ററിക്ക് ചാർജ് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പം നമ്മൾ സ്റ്റാർട്ടാകാതിരുന്നത്. അതിനുശേഷം നമ്മളിപ്പം ആദ്യം നോക്കിയ ബസ് കുറേ വർഷങ്ങളായിട്ട് സ്റ്റാർട്ടാകാതിരിക്കുന്നതാണ്. അതിൻ്റെ സ്റ്റാർട്ടർ ഇതിനിട്ടതാണ്. എന്തോ കംപ്ലൈൻറ്റ് വന്നതുകൊണ്ട് സ്റ്റാർട്ടർ മാറ്റിയിട്ടാണ്. നമുക്ക് ജസ്റ്റ് ഇനിയും ബാറ്ററി കൊണ്ടുവന്ന ശേഷം സെൽഫ് അടിച്ച് നോക്കാം. ബാറ്ററി ചാർജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്റ്റാർട്ടാകുന്നില്ല. അതുപോലെ ഇനിയും ബാക്കി നമുക്ക് റേഡിയേറ്ററുടെ വെള്ളം പ്രധാനപ്പെട്ട നോക്കിക്കോ. അതുപോലെ റേഡിയേറ്ററുടെ വെള്ളം നോക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാം. സ്റ്റാർട്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൊത്തം ഇപ്പോൾ ഓരോരോ പ്രശ്നമാണ്. ആദ്യം ഓയിൽ എടുത്തില്ല, അങ്ങനെ ഓരോ പ്രശ്നമായിപ്പോയി. പിന്നെ ബാറ്ററി എടുക്കാൻ പോയി. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് അജിത്തും ക്യാമറമാൻ സമീറും, അതുപോലെ ചോട്ടാ മുർഷി എന്ന് പറയുന്ന നമ്മുടെ ചോട്ടാ മുർഷിയും, അതുപോലെ നമ്മുടെ സീനിയർ മെക്കാനിക്ക് പ്രതാപേട്ടനുമാണുള്ളത്. നേരെ പ്രതാപേട്ടൻ റേഡിയേറ്ററിന്റെ വെള്ളം നോക്കുന്നുണ്ട്. ബാക്കി നമുക്ക് ബാറ്ററി ഒക്കെ വന്നിട്ട് സ്റ്റാർട്ടാക്കി നോക്കാം. അതുപോലെ അടുത്ത ഒരു എപ്പിസോഡിൽ നമുക്ക് മറ്റേ വണ്ടിയും നമുക്ക് സ്റ്റാർട്ടാക്കാം. വെള്ളമുണ്ടോ? കുറച്ച് കുറവുണ്ട്. അത് വലിയൊരു ഇതല്ല. ഓക്കെ. എന്നാലും നമ്മൾ ഇതിന്റെ എൻജിൻ ഭാഗങ്ങൾ പറഞ്ഞു, ടർബോ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഓയിൽ ഒഴിക്കേണ്ട ഇവിടെയാണ്. സാധാരണ ഇതിന്റെ വിവരിച്ചേണ്ട ആവശ്യമില്ല, ബസ് തൊഴിലാളികൾക്കെല്ലാം കറക്റ്റായിട്ട് അറിയാം. സാധാരണ നമ്മൾ കോൾഡ് സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ പറയുന്ന കാര്യമായതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അന്നേരം നമുക്കിതിപ്പം ഇലക്ട്രിക്കലായ കംപ്ലൈന്റ് ഉണ്ട് ഈ വണ്ടിക്ക്. അതായത് ഈ എൻജിൻ സ്വിച്ചിന്റെ സൈഡിലോട്ട് കറണ്ട് വരുന്നില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ ഡയറക്റ്റ് സ്റ്റാർട്ടാക്കാം. ഡയറക്റ്റ് നമുക്ക് സ്റ്റാർട്ടാക്കി നോക്കാം കേട്ടോ. പ്രതാപേട്ടാ ബാബാ, അന്നേരം നമ്മൾ കുറെ സമയം കേട്ടോ ഇതിന്റെ പണി സ്റ്റാർട്ടാവോ ഇല്ലയോ എന്നുള്ള ഇതുകൊണ്ട് നമ്മള് ഓവർ ഇത് കാട്ടിയില്ല. പിന്നെ മൊത്തത്തിൽ നമ്മൾ സ്റ്റാർട്ടാക്കാൻ വന്ന വണ്ടിയുമല്ല സ്റ്റാർട്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പം ജസ്റ്റ് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ ഈ വണ്ടി സ്റ്റാർട്ടാക്കാം. സ്റ്റാർട്ടാക്കി ഡയറക്റ്റ് കൊടുത്തിട്ടാണ് സ്റ്റാർട്ടാക്കുന്നത്. ഒരു മിനിറ്റ് എൻ്റെ അമ്മോ. സ്മെല്ല് ചേട്ടാ പെട്രോള്. അടിയടി അടിയടി അടിച്ചോ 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 അടിച്ചോ. അന്നേരം നമ്മൾ ഈ ബസ് സ്റ്റാർട്ടാക്കിയിട്ടാണുള്ളത്. ഓവർ മെക്കാനിക്കൽ വീഡിയോ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. കാര്യം നമുക്കും ടെൻഷനായി പോയി. ഇത് സ്റ്റാർട്ടാകുന്നില്ലായിരുന്നു. ആദ്യം കൊണ്ടുവന്ന ബാറ്ററിക്ക് ചാർജ് ഉണ്ടോ ഇല്ലയോ എന്ന് സംശയമായിപ്പോയി. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇപ്പം നിർത്തിയിട്ടുകൊണ്ട് തന്നെ ഇലക്ട്രിക്കലായിട്ടുള്ള കംപ്ലൈൻറ്റുകളുണ്ട്. അതായത് കീല് സ്റ്റാർട്ടാകുന്നില്ല. ഡയറക്റ്റാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ നിർത്തിയിട്ട വണ്ടികൾ ഇതുപോലെ ഓരോ കംപ്ലൈൻറ്റുകൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഏത് വണ്ടി ആയിക്കോട്ടെ. ഈ ബസ് മേഖലയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ തീർത്തും ഇപ്പോൾ പുള്ളി പറഞ്ഞ പോലെ 2000-3000 രൂപയൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഈ മേഖല ഇപ്പം ഉടമ പിടിച്ചു നിർത്തിയേക്കുന്നത്. ഇപ്പോൾ ഈ മേഖലയൊക്കെ എന്നാ പറയുക, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഈ ടാക്സ് കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ടെങ്കിലും തൊഴിലാളികളുടെ ഇടയ്ക്കും എല്ലാ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതൊന്നും പരിഹരിക്കുന്നുമില്ല. ഇതുപോലെ ഇത്തരം ലക്ഷം രൂപയുടെ മുതലുകൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റോപ്പേജ് എന്നുള്ളതൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞാൽ വണ്ടി ഇരുന്നിടത്തു നിന്ന് അനക്കി വെക്കാനുള്ളവരെ പെർമിഷൻ ഇല്ല. അതൊക്കെ ഒഴിവാക്കിയാൽ തന്നെ പല ബുദ്ധിമുട്ടുകളും, വണ്ടിയുടെ മെയിൻ്റെനൻസ് കാര്യങ്ങളെല്ലാം കുറയും. ഇപ്പം ഇതിൽ തന്നെ അങ്ങോട്ട് ഇപ്പം എയർ കയറിയാൽ മാത്രമേ ഇത് ഓടിക്കാനും പറ്റുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാനും പറ്റത്തില്ല. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ എന്നിട്ടും ഇവരെ ഇന്ന് പ്രശ്നം തീരും, നാളെ പ്രശ്നം തീരുമെന്ന പ്രതീക്ഷയോടെയാണ് ബസ് മേഖല ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്. ഓരോ മുതലാളികളും
നമ്മുടെ കൂട്ടുകാരുണ്ട്, ബസ്സിൻ്റെ ഓണേഴ്സുകളുണ്ട്, എല്ലാവരും 2000-3000 രൂപ അങ്ങോട്ട് കൊടുത്തിട്ടാണ് ഇപ്പം ബസ് മേഖല ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ ബസ്സിൻ്റെ മേഖല ഒരു കാലഘട്ടത്തിൽ മെച്ചപ്പെട്ടതായിരുന്നാലും ഈ പ്രശ്നങ്ങൾ വന്നതോടെ ബസ് മേഖല ഫുൾ തകർന്നിട്ടാണുള്ളത്. ഓരോ ബസ്സും അവസ്ഥ ഭയങ്കര പരിതാപമാണ്. അതിൻ്റെ മുതലാളിമാരുടെയും അതിൻ്റെ സ്റ്റാഫിൻ്റെയും തൊഴിലാളികളെയും എല്ലാ കാര്യങ്ങളും അവതാളത്തിലുമാണ്. എന്നാലും നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ, ഈ കോഴ്സ് സ്റ്റാർട്ട് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ സ്റ്റാർട്ട് ഊരിയിട്ട് വേണം ഇവനെ ഒന്ന് സ്റ്റാർട്ടാക്കാൻ വേണ്ടി. നമുക്ക് സമയം കിട്ടുന്ന ഒരു ദിവസം നമ്മൾ ഉറപ്പായിട്ടും വന്നിട്ട് സ്റ്റാർട്ടാക്കും. അതുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഇതൊരു നല്ല വിജയമാക്കി തീർക്കുക.